നമസ്കാരം. ഈ ഒരു നിമിഷത്തെ വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. വാർത്തയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം മറ്റുള്ളവരിലേക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒട്ടും സമയം കളയാതെ നേരിട്ട് വീഡിയോയിലേക്ക് വന്നാൽ, മിസിസിപ്പിയിൽ ചുഴലിക്കാറ്റ്, മരണസംഖ്യ 23 ഉയർന്നു. US-ലെ മിസിസിപ്പിയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ 23 പേർ മരിച്ചു. 160 കിലോമീറ്ററോളം ദൂരത്ത് നാശം വിതച്ച ചുഴലിക്കാറ്റിൽ 4 പേരെ കാണാതായി. അതോടൊപ്പം നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കൂടാതെ പടിഞ്ഞാറൻ മിസിസിപ്പിയിലെ സിൽവർ സിറ്റി, റോളിംഗ് ഫോർക്ക് പട്ടണങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങളാണ് അനുഭവപ്പെട്ടത്. നിരവധി വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും കേടുപാട് സംഭവിച്ചു. കൂടാതെ നിരവധി ആളുകൾ വീടുകളിനുള്ളിൽ കുടുങ്ങിയിരിക്കുകയാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കൂടാതെ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം തുടരുകയാണെന്നും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ പരിശ്രമിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയാണ്. അത് മഴയുമായി സംബന്ധിച്ചുള്ള വാർത്തയാണ്. 2023 മാർച്ച് 27 മുതൽ 31 വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. കൂടാതെ ഇനി വരുന്ന 5 ദിവസമുള്ള മഴ പ്രവചനം ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇതിനെ സംബന്ധിച്ച വിവരമാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.